ശബരിമല മോഷണ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നയിച്ച സന്ദീപ് വാര്യർ അറസ്റ്റിലായിരിക്കുകയാണ്. അദ്ദേഹത്തെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കൊട്ടാരക്കര ജയിലിൽ എത്തിയിരിക്കുന്നു. അതായത് സന്ദീപ് വാര്യറും രാഹുൽ മാങ്കൂട്ടം MLAയും കേരള രാഷ്ട്രീയത്തിൽ വളരെ ശക്തരായി മാറുന്ന രണ്ട് നേതാക്കളാണ്. പിണറായി വിജയൻ സർക്കാരിൻ്റെ തട്ടിപ്പുകൾ ഓരോന്നും അക്കമിട്ട് നിരത്തി പൊളിച്ചെടുക്കുന്ന മാങ്കൂട്ടം MLA സന്ദീപ് വാര്യരുടെ തട്ടകത്തിൽ, അതായത് പാലക്കാട് തകർത്താടുമ്പോൾ മാങ്കൂട്ടത്തിൽ MLAയുടെ തട്ടകമായ പത്തനംതിട്ടയിൽ അറസ്റ്റ് വരിച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ. വെറുതെ ഒരു സമരമല്ല സന്ദീപ് നടത്തിയത്. സാക്ഷാൽ ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികൾ കിലോ കണക്കിന് മോഷ്ടിച്ച ഒരു സർക്കാരിനെതിരെ, ഒരു സംവിധാനത്തിനെതിരെ പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസുകാർക്കൊപ്പം ചേർന്ന് നിന്ന് ഒരു കോൺഗ്രസ് നേതാവ് അറസ്റ്റ് വരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധൈര്യവും ആ സഹകരണവും യൂത്ത് കോൺഗ്രസുകാർക്ക് കേരളത്തിൽ മുഴുവനും ആവേശം നൽകുന്ന ഒന്നാണ്. അങ്ങനെ ഒരിടത്തേക്ക് കേരളത്തിൻ്റെ യുവമുഖമായ രാഹുൽ മാങ്കൂട്ടം MLA കൂടി എത്തുന്നതോടെ വലിയ വാർത്താ പ്രാധാന്യമാണ് അതിന് ലഭിക്കുന്നത്. നമുക്കറിയാം, മുഴുവൻ ഹൈന്ദവ വിശ്വാസികളുടെയും ഒരു വൈകാരിക പ്രശ്നമായി മാറിയിരിക്കുകയാണ് ശബരിമല മോഷണം. അത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ചർച്ചയാക്കി മാറ്റാനും പിണറായി സർക്കാരിനെ കെട്ടുകെട്ടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിനെ മാറ്റുകയുമാണ് കോൺഗ്രസിൻ്റെ യുവനേതാക്കൾ ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു സമരത്തിലാണ് സന്ദീപ് വാര്യർ അറസ്റ്റ് വരിക്കപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂടൻ അടക്കമുള്ളവർ ഇപ്പോൾ റിമാൻഡിലാണ്. അങ്ങനെ പിണറായി സർക്കാരിനെതിരെയുള്ള അത്യാവശ്യമായ സമരങ്ങൾ നയിച്ച് സന്ദീപ് വാര്യർ മുന്നേറുമ്പോൾ, ഒരു മരണമാസായി അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ മാറുമ്പോൾ, രാഹുൽ മാങ്കൂട്ടം എന്ന കുറേ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായ രാഹുൽ മാങ്കൂട്ടം MLA കൂടി അദ്ദേഹത്തിന് പിന്തുണയുമായി ജയിലിലെത്തുന്നത് കേരളം വലിയ വാർത്താ പ്രാധാന്യത്തോടെ തന്നെ കാണുകയാണ്. അങ്ങനെ കൊട്ടാരക്കര ജയിലിൽ കഴിയുന്ന സന്ദീപ് വാര്യരെ മാങ്കൂട്ടത്തിൽ കാണാനെത്തിയതോടെ വിഷയം കത്തിച്ചു വിട്ടിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷവും ഒന്നടങ്കം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അഭിമാനമുണ്ട്. അഭിമാനമുണ്ട്.